പൂമ്പാറ്റയുടെ ഓർമ്മകൾ. മാണിയോളങ്കര താനത്ത് മറുത്തുകളി നടന്ന രാത്രി കുഞ്ഞമ്മാറിൻ്റെ ജീവിതം തലകുത്തനെ മറിഞ്ഞു. നാടകവും യോഗിയും കഴിഞ്ഞ് പുലർച്ചയിലേക്ക് ചൂട്ടും വീശി നടന്നു വരികയായിരുന്നു അവൾ. താനത്തെ ചെറിയ പോതിയുടെ കാവിൽ കാട്ടുമരത്തിൻ്റെ വേരുകൾ ഊഞ്ഞാലുപോലെ വളഞ്ഞു കിടക്കുന്നത് പാട്ടും മൂളിപ്പോകവേ അവൾ കണ്ടു. പാട്ടിൽ നിന്ന് അവളുടെ മനസ്സ് ഊഞ്ഞാലിലേക്ക് ചാഞ്ചാടി. കുട്ടിയായിരിക്കുമ്പോൾ പൂരത്തിന് വരുമ്പോൾ ആടാറുള്ളതാണ്. വളർന്നപ്പോൾ ആണുങ്ങൾ ഇരിക്കാൻ വിട്ടില്ല. അവൾ ഊഞ്ഞാലിൽ കാലുറപ്പിച്ചു നിന്ന് പാട്ടും പാടിക്കൊണ്ട് നീട്ടിയാടി. അവളുടെ പാട്ടിൻ്റെ താളത്തിൽ അരയാൽ ഊഞ്ഞാലിളക്കി. പാട്ടുകേട്ട് ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ ചെറിയ പോതി അവളെ കണ്ടു. കുട്ടിക്കാലം തൊട്ട് എന്തിനുമേതിനും ചെറിയ പോതിയെ വിളിക്കും കുഞ്ഞമ്മാർ. എന്തുണ്ടെങ്കിലും ചെറിയ പോതിക്ക് 100 എണ്ണയോ പൈസയോ നേർന്നില്ലെങ്കിൽ അവൾക്കു സമാധാനം കിട്ടില്ല. മത്തുപറ്റുമ്പോൾ അവൾ കൂടുതൽ മിണ്ടിയിട്ടുള്ളതും ചെറിയ പോതിയോട്. നട്ടപ്പാതിരയ്ക്ക് ഉറക്കം കളഞ്ഞതിൻ്റെ ദേഷ്യമൊന്നും കാണിക്കാതെ ചെറിയ പോതി അടുത്തു വന്ന് ആകാശം തൊടാനുള്ള അവളുടെ ആഗ്രഹത്തിൻ്റെ കൈ പിടിച്ചു. ചെമ്പകപ്പൂവിൻ്റെ ഗന്ധം കാറ്റിൽ പടർന്നതു കണ്ട് കുഞ്ഞമ്മാറിൻ്റെ മെയ്യും മെയ്ക്കണ്ണും വിടർന്നു. ചെറിയ പോതി ചേർന്നിരിക്കുന്നത് കണ്ട് അവൾക്ക് ഭയമോ ഭക്തിയോ തോന്നിയില്ല. കൂടെ പിറന്നവളോടെന്ന പോലെ വാത്സല്യവും സ്നേഹവും അവളിൽ അതിരു കവിഞ്ഞു. കാവിലെ കാടും കടന്ന് അവർ ആകാശത്തെ കൂഞ്ഞാലിൽ ആടിക്കയറി. നക്ഷത്രങ്ങൾ നിറഞ്ഞ മാനത്ത് കുഞ്ഞമ്മാറും ചെറിയ പോതിയും മാത്രമായി. ഇരുവരും ചെറിയ കുട്ടികളായി. വിണ്ണിൽ നിന്നു മണ്ണിലേക്ക്, മണ്ണിൽ നിന്നു വിണ്ണിലേക്ക്. അവർ ഉയർന്നു, അവർ താഴ്ന്നു, അവർ ആടിക്കൊണ്ടേയിരുന്നു. ചാപ്പയിലേക്ക് മടങ്ങുമ്പോൾ പള്ളിയറയ്ക്ക് മുന്നിൽ നേർച്ചയായി ഒപ്പിച്ചുവെച്ച രൂപങ്ങൾ, ഒരാണും 2 പെണ്ണും, ഒരു കുട്ടിയും ഒരു നായയും, കുഞ്ഞമ്മാറിൻ്റെ കയ്യിൽ ചെറിയ പോതി പിടിപ്പിച്ചു. പുലർച്ചയ്ക്ക് രൂപങ്ങളുമായുള്ള കുഞ്ഞമ്മാറിൻ്റെ വരവ് കണ്ട് കരിക്കട്ട കൊണ്ട് പല്ലുതേക്കുകയായിരുന്ന അമ്പാടി അമ്പരന്നു. "നിങ്ങോ എന്ത് നമ്മെ ഈ കാണിച്ചത്?" കരി പുറത്തു തുപ്പി അമ്പാടി കുഞ്ഞമ്മാറിനടുത്തു വന്നു. "എന്തെന്ന്? ഇത് ചെറിയ പോതി തന്നതാടാ." കുഞ്ഞമ്മാർ പറഞ്ഞതു കേട്ട് അമ്പാടി അമ്പരന്നു. "നിങ്ങൾക്കെന്താ പ്രാന്തായ? ഏത് ചെറിയ പോതി? നിനക്കെത്ര ചെറിയ പോതിനെ അറിയാ?" അതും ചോദിച്ച് അവൾ അകത്തേക്ക് പോയി. കഥയറിയാതെ അമ്പാടി അന്തം വിട്ടു നിന്നു.